ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു സെയിൻസ് കിച്ചൺ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ഒരു ചോക്ലേറ്റ് കേക്കാണ്, ഡെത്ത് ബൈ ചോക്ലേറ്റ്. വളരെ ഈസി ആയിട്ട് ബീറ്ററും ഓവണും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അതേപോലെ തന്നെ ഇതിലോട്ട് ക്രീമൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ പാലും ചോക്ലേറ്റൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഗനാഷ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയെടുക്കുന്ന ഒരു കേക്കാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. ഇതിനായിട്ട് ഞാനിപ്പോൾ ഒരു ബൗളിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് അരക്കപ്പ് മൈദയാണ്. ഞാനിപ്പോൾ അരക്കിലോ വരുന്ന ഒരു കേക്കിൻ്റെ മെഷർമെൻസാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വലിയ കേക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ എല്ലാ അളവുകളും ഇതിൻ്റെ ഡബിൾ ആക്കിയിട്ടെടുക്കുക. ഞാനിപ്പോൾ അരക്കപ്പ് മൈദ ഈ ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. അടുത്തതായി ഇതിലോട്ട് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് നുള്ള് മതിയാകും. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പും ഒരു പിഞ്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് കൊക്കോ പൗഡറാണ്. അതിപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് കൊക്കോ പൗഡർ എടുക്കുമ്പോഴായിരിക്കും നല്ലൊരു കളറ് കിട്ടുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഞാൻ ഇപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. എല്ലാ കട്ടകളും നന്നായിട്ട് ഉടച്ചിട്ട് അരിച്ചെടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു സ്പാച്ചുലയോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വെറ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ബീറ്റർ വെച്ചിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ മിക്സി വെച്ചിട്ടാണ് കാണിക്കുന്നത്. ബീറ്റർ ഇല്ലാത്തവർക്കുള്ള റെസിപ്പിയാണ്. ഇനി ഇതിലോട്ട് 2 മുട്ട ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ 2 മുട്ട മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ഇതിലോട്ട് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മൾ എല്ലാതും ഒരേ കപ്പിൽ തന്നെ അളന്നെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാൻ 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഓയിൽ ആവശ്യമായിട്ടുണ്ട്. ഓയിലും നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ഓയിൽ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് അടിച്ചെടുക്കണ്ട, പൾസ് ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. നമ്മൾ മയോണിസ് ഒക്കെ ചെയ്യുന്ന ആ ഒരു ടൈപ്പിൽ അപ്പോൾ നമ്മുടെ ബാറ്ററി നല്ല തിക്കായിട്ട് നമ്മൾ ബീറ്റർ വെച്ചിട്ട് ചെയ്യുന്ന ആ ഒരു ഫോമിലായി വരും. അതായിരിക്കും കൂടുതലും നല്ലത്. ഇപ്പോൾ 2 തവണയായിട്ട് പൾസ് ചെയ്ത് എടുത്തതാണിത്. ബാറ്ററി നല്ല തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടില്ല, നമ്മൾ ബീറ്റർ വെച്ചിട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക. ഇനി ഈ ഒരു മിക്സ് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒഴിച്ചിട്ട് നമുക്ക് മൊത്തത്തിലൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ ഫോൾഡ് ചെയ്യുന്നത് പോലെ തന്നെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. പൊടികൾ നമ്മൾ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് കൂടുതലും നന്നായിട്ട് കിട്ടുക. നമ്മളൊരു തവിയോ അല്ലെങ്കിൽ സ്പാച്ചുലയോ വെച്ചിട്ട് ഫോൾഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതൊരു സ്പാച്ചുല വെച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം മുഴുവനും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് 2 ടേബിൾ സ്പൂണോളം പാല് ചേർത്ത് കൊടുക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വീണ്ടും നമുക്കിതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാല് കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റായിട്ട് നമുക്ക് 1/2 ടീസ്പൂൺ വിനീഗർ കൂടി ചേർത്ത് കൊടുക്കാം. വിനീഗർ കൂടി ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കേക്കിന് എന്തുകൊണ്ടും നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാനിതൊരു പാനിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോൺ സ്റ്റിക്ക് താവയിൽ ഡയറക്റ്റ് വെച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി കുക്കറിൽ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഓവളിൽ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഞാൻ ചെയ്തെടുക്കുന്നത് ഓവളിൽ ചെയ്തെടുക്കുന്ന അതേ സെറ്റപ്പിൽ സ്റ്റൗ ടോപ്പിലാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബേക്കിംഗ് ട്രേയിലോട്ട് നമ്മുടെ ബാറ്റർ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതേപോലെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഒരു താവയാണിത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു തട്ട് വെച്ചിട്ട് 10 മിനിറ്റായിട്ട് ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളതാണ്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ കേക്കിൻ്റെ ബാറ്ററി തയ്യാറാക്കുന്നതിൻ്റെ തൊട്ട് മുമ്പേ ഇത് വെച്ചിട്ടാണ് കേക്കിൻ്റെ ബാറ്ററി തയ്യാറാക്കിയത്. ഇനിയിപ്പോൾ ഈ ഒരു പാത്രം ഈ ഒരു തട്ടിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ച് ഒരു 30-35 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക.
മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരുപാട് തീ ആവശ്യമില്ല. ഇനി നമുക്ക് 30-35 മിനിറ്റിന് ശേഷം നമ്മുടെ കേക്ക് ബേക്കായോ നോക്കാം. ഇപ്പം നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടാറി വരട്ടെ. അപ്പോൾ കേക്ക് ഇപ്പോൾ ഓൾമോസ്റ്റ് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ വിപ്പിംഗ് ക്രീം ഇല്ലാത്ത രീതിയിലുള്ള ചോക്ലേറ്റ് ഗനാഷാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് പാലാണ്. ഞാനിപ്പോൾ അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ കൊക്കോ പൗഡർ മാത്രം വെച്ച് ചെയ്യുന്നവർ ഇതിലേക്ക് ഈ സമയത്ത് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി ചോക്ലേറ്റ് കോമ്പൗണ്ട് വെച്ചിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ സമയത്ത് 1 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗനാഷിന് ഒന്നുകൂടി കട്ടി കിട്ടും. ഇനി അത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചോക്ലേറ്റ് കുറച്ച് അധികമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ 2 മിക്സായിട്ടാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇതിനെടുത്തിട്ടുള്ള ഈ ഒരു പാലിലോട്ട് 1 ടീസ്പൂൺ കോൺഫ്ലോർ ആദ്യം തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഗനാഷ് ഒന്നുകൂടി കട്ടിയാകും. അപ്പോൾ എല്ലാതും നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് കുറുകി വരണം. അപ്പോൾ ഒരുപാട് ഡാർക്ക് കളർ ആവണ്ട, നമ്മൾ ഒരുപാട് ഹെവി ആയിട്ട് ഫ്ലെയിം വെക്കണ്ട. കാരണം ഇത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവർ ആകെ മാറും. അതുകൊണ്ട് വളരെ ലോ ഫ്ലെയിം ഓർ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഈ ഒരു സ്റ്റെപ്പൊക്കെ ചെയ്യുക. ഇതിപ്പം ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കണം. ബട്ടർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ഗനാഷിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടും വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാനിപ്പോൾ ചോക്ലേറ്റ് കോമ്പൗണ്ട് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒന്ന് പൊടിച്ചു വെച്ചതാണ്. അത് ഏകദേശം 1 1/2 കപ്പിൻ്റെ മുകളിലായിട്ടുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതൊന്ന് കുറുകി വരും. ആ സമയത്ത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇത് നമ്മൾ ഇതേപോലെ തന്നെ കണ്ടിന്യൂ ആയിട്ട് ഇളക്കി കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഞാനിത് അടുപ്പിൽ നിന്നും മാറ്റുകയാണ്. ഇനി ഇതൊന്ന് ചൂടാറി വരുന്ന സമയത്ത് ഒന്നുകൂടി തിക്കാവും. ഇത്രയും മതി. നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റാം. ഇപ്പം നമ്മുടെ ഗനാഷ് ഇവിടെ ഏകദേശം ചൂടാറി വന്നിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല കറക്റ്റ് പാകത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്രീമില്ലാതെ തന്നെ നല്ല അടിപൊളി ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്കൊന്ന് പാത്രത്തിൽ നിന്നും ഡിമോൾഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ലെയേഴ്സായിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ബേക്കായി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ഓവനിലൊക്കെ വരുന്നത് പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് കറക്റ്റ് ആയിരുന്നു പാകമൊക്കെ. ഇനി നമുക്ക് 2 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം മുകൾ ഭാഗം കുറച്ചൊന്ന് പൊങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു, അത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുകയാണ്. അത് നമുക്ക് ആവശ്യമില്ല. ബാക്കിയുള്ളത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് ഓപ്പോസിറ്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഞാനിപ്പോൾ കുറച്ച് ഷുഗർ സിറപ്പ് എടുത്തിട്ടുണ്ട്. ഷുഗർ സിറപ്പ് കൊണ്ട് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോഴായിരിക്കും നമ്മുടെ കേക്ക് ഒന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആകുന്നത്. ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ ആദ്യത്തെ ലെയർ ഷുഗർ സിറപ്പ് നന്നായിട്ട് വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് ഇതിൻ്റെ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ഹൈറ്റ് വേണോ അത്രയും ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടുത്ത ലെയർ വെച്ച് ഈ ഒരു പ്രോസസ്സ് തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. ആദ്യം നമ്മൾ ഷുഗർ സിറപ്പ് കൊണ്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട്, ഞാനിപ്പോൾ കേക്ക് മൊത്തത്തിലാണ് കവർ ചെയ്യുന്നത്, ഇനി നിങ്ങൾക്ക് മേൽഭാഗം മാത്രം മതി എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഞാനിപ്പോൾ ഇത് മൊത്തത്തിൽ ചോക്ലേറ്റ് ഗനാഷ് കൊണ്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവറുള്ള കേക്കാണിത്. അതാണ് ഡെത്ത് ബൈ ചോക്ലേറ്റ് എന്ന് പേരിന് വന്നത്. ഈ ചെറിയൊരു ഡെക്കറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. നമ്മൾ സ്പൂണൊന്ന് മുകളിലേക്ക് ഇതേപോലെ വലിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ വരും ഓരോ പ്ലീറ്റായിട്ട്. നല്ല രസമാണ് കാണാൻ.
ജസ്റ്റ് അവർ കാണാനുള്ള ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് രണ്ട് മൂന്ന് ചെറീസ് കൂടി വെച്ച് കൊടുക്കാം, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് തന്നെ. അതിനുശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. എന്നിട്ട് കട്ട് ചെയ്യുമ്പോഴായിരിക്കും കൂടുതലായി നന്നായിട്ട് വരിക. ഇനി ടൈമില്ലാത്തവർക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, ഇനി ടൈമുള്ളവരാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. ഞാനിപ്പോൾ ഇത് 6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ള കേക്കാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കേക്ക് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.